നന്മ നിറഞ്ഞുള്ള നിത്യവുമേ നല്ല പുണ്യമിലായുള്ള സൽവഴിയേ മദനീയം നല്ല മദതായി നൂറുള്ള മധുരമായുള്ള സംഗമമേ കോടികളിൽ അഭയം ആത്മീയ കിരണം അശരണരിലെന്നും തനലായി പൂമരം ദിക്റും ദുആയാലും മുത്തിൽ സ്വലവാത്തും മുത്തക്കിമാരൊഴുകുന്ന സാഗരമാം തീരം മഹിതമിലായി സംഭ്രമം മലരൊലിയായി പൂവരം മദനീയം സംഗമം മികവാലേ ഉശുരിയിലായി സാദാത്തും ഉലമാനേ ദാഖലും താങ്ങും തനലാകും വലിയോറും ലത്തീഫ് ഉസ്താദിന് നേതൃത്വം നല്ല ദീനിൽ സേവന കാഴ്ചകളുണ്ടിതിലൊരുപാട് നോവാൽ വന്നവരും വ്യതകൾ ഉള്ളവരും നേരും കൽബോടെ അഹദോണിൽ